ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. വീണ്ടും ഈ ചാനലിലൂടെ ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ഹെഡ്ഫോണാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്യുപ്മെൻ്റാണ്. ക്യാമറ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ വീഡിയോ പ്രൊഡക്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഹെഡ്ഫോൺസ്. നമ്മൾ എഡിറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ അത്യാവശ്യമായ ഒരു സാധനമാണ്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും നമ്മുടെ ഔട്ട്പുട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് സെൻഹൈസറിൻ്റെ HD280 Pro എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സ്റ്റേ ട്യൂൺഡ്. വെൽക്കം ബാക്ക്. നമ്മളിന്ന് പരിചയപ്പെടുന്നത് സെൻഹൈസറിൻ്റെ HD280 Pro എന്ന് പറയുന്ന ഒരു ഹെഡ്ഫോണാണ്. വളരെ ക്വാളിറ്റി ഉള്ള ഒരു ഹെഡ്ഫോണാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇയർ കപ്സൊക്കെ വളരെ സോഫ്റ്റാണ്. നമുക്ക് അധികം നേരം നമുക്ക് ഈസി ആയിട്ട് ഇത് വെയർ ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യുകയും സൗണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യുകയും ചെയ്യാം. വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് മൊബൈലിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ ഒരു അഡാപ്റ്റർ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 1/4 ഇഞ്ച് ഫോണോ പിന്നിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഈ പ്രോഡക്റ്റിൻ്റെ ഏകദേശം വില പറയുന്നത് 7,000 റുപ്പീസാണ്. പക്ഷേ ആ റേഞ്ചിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഹെഡ്ഫോണാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ പ്രൊഫഷണൽസും ഉപയോഗിക്കുന്ന ഒരു ഹെഡ്ഫോണാണ്. നിങ്ങളിതിൻ്റെ മോഡൽ നമ്പർ മറക്കാതെ നിങ്ങൾ നോട്ട് ചെയ്യുക. സെൻഹൈസർ HD280 Pro എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. ഇത് നിങ്ങളുടെ എഡിറ്റിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഈവൻ ഫോർ നല്ലൊരു മ്യൂസിക് കേൾക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇതിനകത്ത് മ്യൂസിക് കേൾക്കാൻ നല്ല ബേസ് റെസ്പോൺസും നല്ല ഹൈ നല്ല മിഡ് റെസ്പോൺസ് ഉള്ള ഹെഡ്ഫോണാണ്. ഈ ഹെഡ്ഫോൺസിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എല്ലാം ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, ഇതിൻ്റെ സെൻസിറ്റിവിറ്റി, ഇതിൻ്റെ ബേസ് റെസ്പോൺസും കർവും എല്ലാം ഇതിനകത്ത് ഞാനിപ്പോൾ കാണിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇപ്പോൾ കാണാം. ഇന്ന് പരിചയപ്പെട്ട ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനലിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രീമിംഗ് അല്ലെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും സോഫ്റ്റ്വെയർസുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം ഈ ലോക്ക്ഡൗണിൽ നമ്മളെല്ലാവരും ഓൺലൈനിലാണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും, അത് പാട്ട് പാടുകയാണെങ്കിലും ഒരു ലൈവ് സ്ട്രീമിങ്, ടീച്ചിങ് സെഷൻ അല്ലെങ്കിൽ പ്രീച്ചിങ് സെഷൻ, എന്താണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൂടുതൽ നിങ്ങളുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും കേൾക്കാനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ക്വാളിറ്റി. അതുകൊണ്ട് അതിനുള്ള എക്യുപ്മെൻറ്റ്സാണ് ഞാൻ ഈ ചാനലിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം. സ്ട്രീമിങ്ങിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. മറ്റുള്ള പല മൈക്രോഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായും അത് നോക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ ചാനൽ പരിചയപ്പെടുത്തണം. ലൈക്ക് ബട്ടൺ അമർത്തണം. നിങ്ങൾക്ക് കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും അതിനെ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഈ കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. നിങ്ങളുടെ സ്വന്തം ലയണൽ.